കാസർഗോഡ് ബേഡകത്ത് ഭർത്തൃ വീട്ടിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് അസ്കർ അറസ്റ്റിൽ. ഗാർഹിക പീഡന കുറ്റം ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സ്ത്രീധനത്തിന്റെ പേരിൽ അസ്കർ പീഡിപ്പിച്ചെന്നാണ് മരിച്ച മുർസീനയുടെ ബന്ധുക്കളുടെ പരാതി. അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, എന്താണ് ഈ സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത്? വേണു, December 5 ബേഡകത്തെ ഭർത്തൃ വീട്ടിൽ പള്ളിക്കര സ്വദേശിയായിട്ടുള്ള മുർസീനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ മരണത്തിൽ ചില ദുരൂഹതകളുണ്ടെന്ന ആരോപണവുമായി മുർസീനയുടെ കുടുംബം രംഗത്ത് വന്നിരുന്നു. ആ മരണത്തിൽ ചില സംശയങ്ങളുണ്ടെന്ന കാര്യം ചൂണ്ടിക്കാട്ടി ബേഡകം പോലീസിൽ ആ ഘട്ടത്തിൽ തന്നെ, അതിനുശേഷം ഇതിൽ ബേഡകം പോലീസ് ആദ്യഘട്ടത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണം ആത്മഹത്യയാണ് എന്ന് തന്നെയാണ് നിശ്ചയിച്ചത്. പിന്നീട് ഈ ഗാർഹിക പീഡനം ഉൾപ്പെടെ, അതായത് 2020 ഇവരുടെ വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം നിരവധി തവണ ഈ സ്ത്രീധനം കുറഞ്ഞു എന്നതിന്റെ പേരിൽ ഈ അസ്കർ മുർസീനയെ പീഡിപ്പിച്ചിരുന്നു, മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചിരുന്നു എന്ന പരാതി ഈ കുടുംബം നൽകിയിരുന്നു. ഇതിൽ പോലീസ് അന്വേഷണം നടത്തിയ ശേഷമാണ്, അതിൽ കഴമ്പുണ്ട് എന്ന് വ്യക്തമായതിനു ശേഷമാണ് ഇപ്പോൾ ഈ അസ്കറിനെതിരെ കേസെടുക്കുകയും ബേഡകം പോലീസ് അസ്കറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഗാർഹിക പീഡന കുറ്റം ചുമത്തിയാണ് ഇപ്പോൾ അസ്കറിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 498 വകുപ്പ് പ്രകാരമുള്ള കേസെടുത്താണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ തുടർ നടപടിയിലേക്ക് കടക്കുകയാണെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാവുകയാണ്. ഗാർഹിക പീഡനത്തിന്റെ പേരിൽ ആത്മഹത്യകളും അതിന്റെ പേരിൽ ഭർത്താവ് ഉൾപ്പെടെ ഇത്തരത്തിൽ കുറ്റാരോപിതരാകുന്ന സംഭവങ്ങൾ ആവർത്തിച്ചു വരികയാണ്. അതിലൊടുവിലത്തെ സംഭവമാണ് കാസർഗോഡ് ബേഡകത്തുണ്ടായിരിക്കുന്നത്. വേണു, അരുൺ പൂപ്രമേയാണ് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.